രോഹിത് ശർമ്മയ്ക്ക് ശേഷം ടീമിൽ വന്നവരും ഇപ്പോൾ വിരമിച്ച ഇന്ത്യൻ കളിക്കാർ. രോഹിത് ശർമ്മ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് വന്നപ്പോൾ രോഹിത്തിന്റെ ബാറ്റിംഗിലുണ്ടായ പക്വത എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ രോഹിത് ശർമ്മ 2007 ജൂണിലാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം ടീമിന്റെ സ്ഥിര സാന്നിധ്യമായി രോഹിത് മാറി. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് രോഹിത്തിന് ശേഷം ടീമിൽ വന്നതും ഇപ്പോൾ വിരമിച്ചതുമായ 10 ഇന്ത്യൻ കളിക്കാരെ കുറിച്ചാണ്. പ്രവീൺ കുമാർ. തന്റെ ബോൾ സ്വിംഗ് ചെയ്യാനുള്ള കഴിവ് കൊണ്ട് ഇന്ത്യൻ ടീമിൽ വന്ന ബോളറാണ് പ്രവീൺ കുമാർ. 2007 നവംബറിൽ പാകിസ്ഥാനെതിരെയായിരുന്നു പ്രവീൺ കുമാർ തന്റെ ആദ്യ അന്താരാഷ്ട്ര മത്സരം കളിച്ചത്. രോഹിത് ഇന്ത്യൻ ടീമിൽ വന്നതിന് കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് പ്രവീൺ വന്നത്. കരിയർ നന്നായി തുടങ്ങിയെങ്കിലും പിന്നീട് പ്രവീൺ കുമാറിന് സ്ഥിരമായി പരിക്കുകൾ നേരിടേണ്ടി വന്നു. ഇന്ത്യയ്ക്കായി 68 ഏകദിനങ്ങളിൽ നിന്ന് 77 വിക്കറ്റുകളായിരുന്നു പ്രവീണിന്റെ സമ്പാദ്യം. 2018 ഒക്ടോബറിൽ പ്രവീൺ കുമാർ തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. യൂസഫ് പത്താൻ. 2011 ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീമിലെ അംഗമായിരുന്നു യൂസഫ് പത്താൻ. 2008 ജൂൺ 10 യൂസഫ് പത്താൻ പാകിസ്ഥാനെതിരെ തന്റെ ആദ്യ ഏകദിന മത്സരം കളിച്ചത്. ഇന്ത്യയ്ക്കായി 57 ഏകദിനങ്ങൾ കളിച്ച യൂസഫ് 810 റൺസും 33 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. 2012 ഏഷ്യാകപ്പിന് ശേഷം യൂസഫിന് ഇന്ത്യൻ ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. 2021 ഫെബ്രുവരിയിൽ യൂസഫ് തന്റെ റിട്ടയർമെന്റും പ്രഖ്യാപിച്ചു. മൻപ്രീത് ഗോണി. 2008 ഏഷ്യാകപ്പിലാണ് ഗോണി ആദ്യമായി ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചത്. 2008 IPLൽ മികച്ച പ്രകടനത്തോടെയാണ് ഗോണിക്ക് ടീമിലേക്ക് ക്ഷണം ലഭിച്ചത്. ബംഗ്ലാദേശിനെതിരെയായിരുന്നു ഗോണിയുടെ ആദ്യ മത്സരം. തന്റെ ആദ്യ 2 മത്സരങ്ങളിൽ നിന്ന് 2 വിക്കറ്റുകൾ ഗോണി സ്വന്തമാക്കി. പക്ഷെ പിന്നീട് ഗോണിക്ക് ടീമിൽ അവസരം ലഭിച്ചില്ല. ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുകയും 2019 ജൂണിൽ തന്റെ റിട്ടയർമെന്റ് അറിയിക്കുകയും ചെയ്തു. പ്രഗ്യാൻ ഓജ. 2008 ഏഷ്യാകപ്പിൽ ബംഗ്ലാദേശിനെതിരെയാണ് ഓജ ആദ്യമായി കളിക്കുന്നത്. വളരെ മികച്ച തുടക്കമായിരുന്നു ഓജയ്ക്ക് കരിയറിൽ ലഭിച്ചത്. എന്നാൽ ഓജയുടെ ബോളിംഗ് ആക്ഷൻ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുകയും അതുവഴി കരിയർ നശിക്കുകയും ചെയ്തു. ഇന്ത്യയ്ക്കായി 18 മത്സരങ്ങളിൽ നിന്ന് 21 വിക്കറ്റുകളായിരുന്നു ഓജയുടെ സമ്പാദ്യം. 2012 ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം ഓജയ്ക്ക് ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. 2020 ഫെബ്രുവരിയിൽ അദ്ദേഹം തന്റെ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചു. സുബ്രഹ്മണ്യം ബദ്രിനാഥ്. തമിഴ്നാട് ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായിരുന്നു ബദ്രിനാഥ്. പക്ഷേ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കായി അദ്ദേഹത്തിന് ശോഭിക്കാനായില്ല. 2008 ഓഗസ്റ്റിലാണ് ബദ്രിനാഥ് ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. 2011 ജൂൺ വരെ 7 ഏകദിനത്തിൽ നിന്ന് 79 റൺസായിരുന്നു ബദ്രിയുടെ സമ്പാദ്യം. പിന്നീട് ടീമിലെത്താൻ ബദ്രിക്ക് സാധിച്ചില്ല. 2018 സെപ്റ്റംബറിലാണ് ബദ്രിനാഥ് തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. അഭിഷേക് നായർ. രോഹിത്തിന്റെ ഒപ്പം മുംബൈ ടീമിൽ കളിച്ചിരുന്ന അഭിഷേക് നായർ 2009 ഇന്ത്യൻ ടീമിനായി അരങ്ങേറിയത്. 3 ഏകദിനങ്ങളിൽ ടീമിനായി കളിച്ചെങ്കിലും ഒരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ആ ഇന്നിംഗ്സിൽ റൺസൊന്നും എടുക്കാതെ നോട്ടൌട്ടായി അദ്ദേഹം നിന്നു. എന്നാൽ കളിച്ച 3 മത്സരങ്ങളിൽ നിന്ന് വിക്കറ്റുകളൊന്നും സ്വന്തമാക്കാൻ നായർക്ക് സാധിച്ചിരുന്നില്ല. അങ്ങനെ 2009 തന്നെ നായർ ടീമിന് പുറത്തായി. 2019 റിട്ടയർമെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. സുദീപ് ത്യാഗി. IPLൽ ചെന്നൈ ടീമിനായി മികച്ച പ്രകടനമാണ് ത്യാഗി കാഴ്ചവെച്ചത്. അതിനാൽ 2009 ഡിസംബറിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ ക്ഷണം ലഭിച്ചു. ഇന്ത്യയ്ക്കായി 4 ഏകദിനങ്ങൾ കളിച്ച ത്യാഗിക്ക് 3 വിക്കറ്റുകൾ മാത്രമാണ് നേടാനായത്. അങ്ങനെ ത്യാഗിയുടെ ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടു. 2020 ഡിസംബറിൽ ത്യാഗി തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. വിനയ് കുമാർ. മുംബൈ ടീമിൽ രോഹിത്തിനൊപ്പം കളിച്ച മറ്റൊരു കളിക്കാരനാണ് വിനയ് കുമാർ. 2010 മെയ്യിൽ സിംബാബ്വെക്കെതിരെയാണ് വിനയ് തന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചത്. 31 ഏകദിനങ്ങളിൽ വിനയ് കുമാർ ഇന്ത്യയ്ക്കായി കളിച്ചിട്ടുണ്ട്. എന്നാൽ 2013 ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ 9 ഓവറുകളിൽ 102 റൺസ് വഴങ്ങിയതോടെ വിനയ് കുമാർ ടീമിന് പുറത്തായി. ആ മത്സരത്തിൽ തന്നെയായിരുന്നു രോഹിത് തന്റെ ആദ്യ ഏകദിന ഇരട്ട സെഞ്ചുറി നേടിയതും. പിന്നീട് ടീമിൽ ഇടം കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ 2021 ഫെബ്രുവരിയിൽ വിനയ് കുമാർ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. അശോക് ഡിണ്ട. സിംബാബ്വെക്കെതിരെ 2010 വിനയ് കുമാറിനൊപ്പമാണ് ദിണ്ടയും അരങ്ങേറ്റം കുറിച്ചത്. 13 മത്സരങ്ങൾ ഇന്ത്യയ്ക്കായി കളിച്ച ദിണ്ടയ്ക്ക് വെറും 12 വിക്കറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. 2013 ദിണ്ട ടീമിനായി അവസാന ഏകദിനം കളിച്ചത്. 2021 ഫെബ്രുവരിയിൽ റിട്ടയർമെന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തു. നമൻ ഓജ. ശ്രീലങ്കയ്ക്കെതിരെ 2010 ജൂണിലാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ നമൻ ഓജ തന്റെ ആദ്യ അന്താരാഷ്ട്ര ഏകദിനം കളിക്കുന്നത്. മത്സരത്തിൽ 7 ബോളുകളിൽ നിന്ന് 1 റൺസ് മാത്രമാണ് ഓജയ്ക്ക് നേടാനായത്. പിന്നീട് ഏകദിന മത്സരങ്ങളിൽ ഓജയ്ക്ക് അവസരം ലഭിച്ചില്ല. 2015 നമൻ ഓജ ഇന്ത്യയ്ക്കായി ഒരു ടെസ്റ്റ് മത്സരം കളിച്ചിട്ടുണ്ട്. ടീമിൽ ഇടം കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ 2021 ഫെബ്രുവരിയിൽ ഓജ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സും നമ്മുടെ മോർസ്പോർട്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.